കിഡിലൻ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഓഫ് ഷോർ ഫിഷിങ്ങാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. നമ്മളുടെ ഗ്രൂപ്പായ ഗ്രീൻ ആംഗിൾസും അതിലെല്ലാ മെമ്പേഴ്സും എല്ലാവരും കൂടിയിട്ടുള്ള ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. നമ്മളിന്ന് പോകാൻ ഉദ്ദേശിച്ച ബോട്ട് ഇതാണ്. MK മറൈൻ്റെ ബോട്ടാണത്. നല്ല അടിപൊളി ബോട്ടാണ്. അത്യാവശ്യം ഒരു 8 പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് ഫിഷ് ചെയ്യാൻ പറ്റിയൊരു ബോട്ടാണ്. ഗ്രീൻ ആംഗ്ലേഴ്സിൻ്റെ കൂടെയുള്ള ട്രിപ്പ് എന്ന് വെച്ചാൽ എപ്പോഴും ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റുള്ള ട്രിപ്പാണ്. കാരണം കിഡിലൻ ആംഗ്ലേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പാണ് ഈ ഗ്രീൻ ആംഗ്ലേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമുക്ക് എടുത്ത് പറയാവുന്ന വ്യക്തികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അലൻ, പിന്നെ ഒന്ന് റോയൽ. അപ്പോൾ നമ്മളുടെ കൂടെ ഇന്ന് ആംഗ്ലർ നാസറും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആംഗ്ലർ നാസറിനോട് തന്നെ ചോദിക്കാം. നമുക്ക് നമ്മുടെ പ്ലാൻ എന്തൊക്കെയാണെന്ന് പുള്ളി തന്നെ പറയും. മെയിനായിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് യെല്ലോ ഫിൻ ടൂണയാണ്. അപ്പോൾ പിന്നെ കഴിഞ്ഞ വർഷം ഇതേ ടൈമിലായിരുന്നു സീസൺ. അപ്പോൾ എന്തായാലും നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് യെല്ലോ ഫിൻ ടൂണയാണ്. അതുകൂടാതെ നമ്മൾ മെയിനായിട്ട് നമ്മളടുത്ത് സ്റ്റിക്ക് ബൈറ്റും കാര്യങ്ങളും ഉണ്ട്. അതുകൂടാതെ നമ്മൾ ലൈവ് സാർഡിൻ ഉപയോഗിച്ചാണ് പിന്നെ പിടിക്കുന്നത്. പിന്നെ വേറെ ഡിഫറെൻറ്റ് ഫിഷസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ സാർഡിൻ പിടിക്കാൻ ആൾ റെഡിയാണ്. എന്നിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ സാർഡിൻ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് അധികം ഇറങ്ങേണ്ടി വരില്ല. നേരെ നമുക്ക് ഫിഷിംഗ് സ്പോട്ടിലോട്ട് പോകാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു 3/4 മണിക്കൂറോളം യാത്ര ചെയ്യണം. ഒരു ഇത് താക്കാന്നൊരു സ്ഥലമുണ്ട്. അവിടെ പോർട്ടിൽ പോയിട്ട് അവിടെ നിന്ന് വീശി പിടിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇല്ലെങ്കിൽ നേരെ താക്കയിലേക്ക് തന്നെ പോകേണ്ടി വരും. താഴെ കുറേ മത്തിയുണ്ട്. അപ്പോൾ മത്തിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ബണ്ണ് പിടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇവിടെ നിന്ന് കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. നമുക്ക് ആവശ്യമുള്ള മത്തിയൊന്നും കിട്ടിയില്ല. വേറെ ഏതൊരു മീനുകളാണ് കൂടുതൽ കൂടെ ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ താക്ക പോർട്ടിലോട്ട് പിടിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ താക്ക പോർട്ടിലാണ് കേട്ടോ. ഇവിടെയും സ്ഥിതി വ്യത്യസ്തമല്ല. ഇവിടെയും ശോകമാണ്. കാരണം നമ്മൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് എല്ലാം അത് കഴിഞ്ഞിരിക്കണം. നമുക്ക് അത്യാവശ്യം കുറച്ച് പാരക്കുട്ടികളൊക്കെയാണ് കിട്ടിയത്. നമുക്ക് നോക്കാം. കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ബോട്ടുകാരിൽ നിന്ന് കുറച്ച് വാങ്ങി നമുക്ക് ഫിഷിംഗ് സ്പോട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്. പരിചയമുള്ളൊരു ബോട്ടുകാരനാണ് നമുക്ക് കുറച്ച് മത്തി തന്നത്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ സെറ്റപ്പ് എല്ലാം റെഡിയാക്കുക. അപ്പോൾ ഞാൻ 3 സെറ്റപ്പ് എടുത്തേക്കാണ്. കുറച്ച് ഹെവി ആയിട്ടുള്ളൊരു സെറ്റപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മീഡിയം ഹെവി, പിന്നെ ഒരു ലൈറ്റ് സെറ്റപ്പ്. ഈ ക്യാപ്റ്റന്മാർ തമ്മിലൊരു ഇതുണ്ട്. എവിടെയെങ്കിലും നല്ലൊരു ആക്ടിവിറ്റി ഉണ്ടെങ്കിൽ അവരപ്പോൾ തന്നെ പരിചയമുള്ളവരെയൊക്കെ വിളിച്ചു വരും. അപ്പോൾ അതുപോലെ നമുക്കൊരു കോൾ വന്നിട്ടുണ്ട്. മുക്സയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു 24 കിലോ യെല്ലോ ഫിൻ ടൂണ കിട്ടിയെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ ഒരു അരമണിക്കൂറോളം യാത്രയുണ്ട്. അപ്പോൾ ആ ഒരു ഇൻഫർമേഷൻ നമ്മൾ തൊട്ടടുത്തുള്ള ബോട്ടുകാരോടും പാസ് ചെയ്തിട്ടുണ്ട്. അതാണ് അവരും നമ്മളുടെ ഒപ്പം ഇങ്ങനെ കട്ടക്ക് ഇങ്ങനെ പോകുന്നത്. Ambem? Number 1. Yes, Royal, show me. Yes. Yes. Good one, good catch. Okay.
ഇത് നമ്മുടെ റോയലാണ്, നമ്മുടെ സീനിയർ മോസ്റ്റ് ആംഗ്ലറും വെരി എക്സ്പീരിയൻസ്ഡ് ആംഗ്ലറുമാണ്. Alas ya apa varias? Yes, good one, good one. Check the mic and make sure it sound right, boys. ട്യൂണായിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടേ, ആയിക്കോട്ടെ. കേട്ടില്ല. Naman yan, pag-ibon naman dyan. ഇങ്ങോട്ട് ഞാൻ അവിടെ ഇറങ്ങും. അവനൊരു പോകണ്ട. Barabura. There you go. Yeah. Oh, big! Oh, big, big! Oh, wow! Last one. Yep. Baru apa jam? Bagi jam. Ya, dulu.
How is the big? Oh, big. هذا اللي عليك. خلاص. وانا ابغى نمسك الثاني. പേടിയുണ്ടപ്പ. Yes. Sorry. I'm sorry. Sorry. Zero to me. Sorry. നമ്മളുടെ ഇന്നത്തെ ട്രിപ്പ് ഏതായാലും അവസാനിച്ച് നമുക്ക് നാസറിനോട് തന്നെ ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു നമുക്ക്. നാസർ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ട്രിപ്പ്? എങ്ങനെ ഉണ്ടായിരുന്നു? ഇന്ന് ടയർഡായി പോയി. കാരണം രാവിലെ 6 പിന്നെ AM നമ്മൾ പോയത്. അതെ 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. നമ്മളിപ്പോ ഇവിടെ 6 PM ലോക്ക്ഡൌൺ ആയതുകൊണ്ട് പിന്നെ ഈ ടൈമിൽ ലോക്ക്ഡൌൺ ആണ്. ഇനിയിപ്പോൾ 1 മണിക്കൂർ കൊണ്ടേ ഉള്ളൂ. അതിനുള്ളിൽ നമുക്ക് ടയർഡായി പോയി. പിന്നെ ഇന്നെന്തായാലും നല്ല ഫിഷിങ് ആയിരുന്നു. പിന്നെ നമ്മൾ വലിയ യെല്ലോ ഫിൻ ടൂണയാണ് പ്രതീക്ഷിച്ച്, പക്ഷേ ചെറിയ ഇതാ കിട്ടിയ ഒരു 3 കിലോ 3.5. പിന്നെ കുറേ ഡിഫറെൻറ്റ് ഫിഷ് നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ. എന്തായാലും ഇന്നത്തെ നല്ല ഇതന്നെയായിരുന്നു ട്രിപ്പ്. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഫിഷിങ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. ഓക്കെ, അപ്പോൾ ഇനിയൊരു അടിപൊളി വീഡിയോ തന്നെ വരത്തേക്കും. ബൈ.